ചില സ്ഥലങ്ങളുണ്ട് നമ്മൾ രാത്രി കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ അപ്പാടെ ഞെട്ടിച്ചു കളയും. അത്തരത്തിലൊരു സ്ഥലത്തായിരുന്നു നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തത്. ഒരു നിമിഷം പോലും ആ കോട്ടേജിൽ ആരും താമസിക്കില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭയമെന്നാണ്. അപ്പൊ ഞാൻ എപ്പോഴും അവിടെ താമസിച്ചു എന്നുള്ളതാണ് ഇവർക്ക് അറിയേണ്ടത്. സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോക്കി ഈ ഫ്രെയിം ഒക്കെ നോക്കി, എനിക്ക് വയ്യ. അപ്പോൾ എന്നെ കരടി പിടിച്ചില്ല കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് അവസാനിപ്പിച്ചത് അറിയാലോ. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുക. ആനമലൈ ടൈഗർ റിസർവിലെ വാൾപ്പാറയിലേക്ക് പോകുന്ന വഴിയുള്ള വാട്ടർഫോൾ ട്രെക്കിംഗ് ഷെഡിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ ഉറപ്പായിട്ട് അത് കാണണം. കഴിഞ്ഞ എപ്പിസോഡ് കിടു ഫീലായിരുന്നു. ശരിക്കും രാവിലെ ഇതേ ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച എക്സ്പെക്ട് ചെയ്തതേ ഇല്ല. നമ്മുടെ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഒരു ഡെഡ് എൻഡിൽ ഇതേ ഇവിടുന്ന് താഴോട്ട് അങ്ങോട്ട് കൊക്കെയാണ്, നിറയെ കാടാണ്. ആനയും പുലിയും കടുവയും കരടിയും ഒക്കെ ഉള്ള ഈ കാട്ടിൽ ഇതേ ഇങ്ങനെ ഒരു കോട്ടേജിലേക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൺറൈസ് വിചാരിച്ചില്ല മക്കളെ, വിചാരിച്ചില്ല. എല്ലാവരും കാശ് മുടക്കി വിദേശ രാജ്യങ്ങളിൽ പോവുകയാണ്. ദേ ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ സ്വന്തം തമിഴ്നാട്ടിലെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ വാൾപ്പാറയിലാണുള്ളത്. നിങ്ങൾ എത്ര കാലമായിട്ട് വാൾപ്പാറയിൽ പോയി വരുന്നുണ്ട്? ഇങ്ങനെ ഒരു സ്ഥലം ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഇനി ഇവിടെ ചെക്ക് ഇൻ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ബിഫോർ 4 PM, അതായത് 4 മണിക്ക് മുന്നേ ആയിട്ട് ചെക്ക് ഇൻ ചെയ്യണം. ഈ റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത് ഒരു കോർ ഏരിയയിലാണ്. അതുപോലെ തന്നെ ഹൈലി ആനിമൽ മൂവ്മെൻ്റ് ഉള്ള ഒരു ഏരിയ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ രാത്രി ഒന്നും അധികം ആരെയും പുറത്തേക്ക് ഇറങ്ങാനോ നടക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല കേട്ടോ. വാൾപ്പാറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാൾപ്പാറയുടെ ഏത് ഭാഗത്തുകൂടി നമ്മൾ കടന്നു പോയാലും സൗന്ദര്യമുള്ള കാഴ്ചകൾ മാത്രമാണ്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. വാൾപ്പാറ വരുന്നത് നിങ്ങൾ കൂടുതലും ആതിരപ്പള്ളി മലക്കപ്പാറ വഴിയായിരിക്കുമല്ലേ, എന്നിട്ട് അതുവഴി തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വാൾപ്പാറയുടെ യഥാർത്ഥ സൗന്ദര്യം അറിയണമെങ്കിൽ നിങ്ങൾ ആതിരപ്പള്ളി മലക്കപ്പാറ വഴി വന്നിട്ട് തിരിച്ചു പോകുന്നത് ആളിയാർ വഴി ആയിരിക്കണം. അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കണം. ആളിയാർ വഴി കയറിയിട്ട് നിങ്ങൾ തിരിച്ച് മലക്കപ്പാറ വഴി കയറി പോകണം. ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സിൽ തോന്നുന്നത് എന്താണെന്നറിയാമോ? ദേ ആ കാണുന്ന പച്ചപ്പിലേക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ, ആ പച്ചപ്പിലങ്ങ് അലിഞ്ഞ് ഇല്ലാതാവാൻ, ആ കാണുന്ന താഴ്വാരങ്ങളിലേക്കൊന്ന് ഇറങ്ങി നടക്കാൻ. ഇതൊക്കെയാണ് ഇവിടെ ഇരിക്കുന്ന ഏതൊരു സഞ്ചാരിയുടെയും മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇത്രയും മനോഹരമായ വാൾപ്പാറ മലനിരകളുടെ നിറ സൗന്ദര്യം നമ്മുടെ വാട്ടർഫോൾ എസ്റ്റേറ്റിൽ നിന്നാണ് നമ്മളിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ താമസിക്കാനായിട്ട് വെറും 2000 റുപ്പീസാണ്. അതും 2 പേർക്ക്. ATR പൊള്ളാച്ചി എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മളിത് ബുക്ക് ചെയ്യേണ്ടത്. ആനമലൈ ടൈഗർ റിസർവിൻ്റെ പ്രോപ്പർട്ടി ആണിതെന്ന് പറയാം. ഇനി ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ആലിയാർ ഡാമിൽ നിന്നും വാൾപ്പാറയിലേക്ക് പോകുന്ന വഴി വാട്ടർഫോൾ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വാട്ടർഫോളിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. എൻ്റെ പുറകിൽ ഫ്രെയിം നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. ആ മരങ്ങളൊക്കെ കണ്ടോ? മറ്റേ വാനൈ താങ്ക് മരങ്ങളെല്ലാം, ആ പാട്ടാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഇന്നലെ നമ്മൾ കണ്ട ആ ബ്രോയുടെ ബ്രദർ ആണല്ലേ? നിങ്ങളുടെ മൂത്ത പയ്യൻ? മൂത്ത പയ്യൻ. ഓക്കെ ഓക്കെ. பேர் வந்து பிரவீன்குமார். பிரவீன்குமார். நீங்கள் என்ன பண்ணிட்டு இருக்க? சாஃப்ட்வேர் இன்ஜினியர். சாஃப்ட்வேர் இன்ஜினியர். சும்மா தான் அப்படி தான் ஹார்லி டேவிட்சனுக்கு வச்சுட்டு இருக்கேன். ஹாய் ப்ரோ. ஹாய் ப்ரோ. எப்படி இருக்கேன்? நல்லா இருக்குங்களா? நல்லா இருக்கு. சரி சரி. சேனல் எப்படி போயிட்டு இருக்க? இப்போ ஸ்டார்ட் பண்ணிருக்கோம். இன்னும் பெருசா வீடியோ போடல. நிறைய தமிழ் சப்ஸ்கிரைபர்ஸ் எனக்கு இருக்கு. அப்போ இவரை சப்போர்ட் பண்ணிடுங்க. சேனல் நேம் வந்து ஸ்ட்ரீட் ஸ்கிராம்பிளர்ஸ். ஸ்ட்ரீட் ஸ்கிராம்பிளர்ஸ்.
ஒரு சின்ன ஃபீட்பேக் தாங்க. ஃபீட்பேக்னா வந்து லாங் ரைட்ஸ் தான் செட் ஆகும், சிட்டி ரைட்ஸ் சுத்தமாக செட் ஆகாது பைக்கு. சிட்டி ரைட்ஸுக்கு செட் ஆகாது. உங்களுக்கு வந்து பார்த்தீங்கன்னா என்ஜின் ஹீட் பயங்கரமாக இருக்கும். என்ஜின் ஹீட். ஆக்சுவலாக பைக்கோட மாடல் இது கிடையாது. பைக் வந்து பார்த்தீங்கன்னா ஸ்ட்ரீட் தான் அது ஆக்சுவலாக அது. ஓகே. மாடிஃபிகேஷன் வந்து இப்போ ரீசெண்டாக பெங்களூரில் போய் பண்ணிட்டு வந்து இட் வாஸ் அரௌண்ட் 10 days. இப்போ ஃபஸ்ட் டைம் வந்து ட்ரிப் எடுத்துட்டு வராங்க. ஓகே. இந்த மாடிஃபிகேஷன், இந்த பேட் விங்கு, இதெல்லாம் ஆக்சுவலாக டேங்க் ரேசர் கிட்லாம் போட்டிருக்காது. ஓகே. இது ஃபுல் மாடிஃபிகேஷன் அரௌண்ட் 1 something என்னமோ ஆச்சு எனக்கு. பட் இட் வாஸ் இது வந்து அரேஞ்ச் பண்ணது எதுக்குன்னா வந்து ஃபுல்லாக டூரிங் பர்பஸ் தான் அரேஞ்ச் பண்ணது. ஓகே சார். இட் வாஸ் டன் இன் பெங்களூர் கம்ப்ளீட்லி. ஓகே சரி. நெக்ஸ்ட் அப்போ நீங்கள் சர்வீஸுக்கு கொச்சி தான் வரணும்? இல்லை, சர்வீஸ்க்கு வந்து ஆத்தரைஸ் சர்வீஸ் சென்டர் கொச்சியில் தான் இருக்குது. ஓகே. கொச்சி ஆர் பெங்களூர் ஆர் சென்னை. பட் வந்து கோயம்புத்தூரில் வந்து ஆல்ரெடி வச்சுருந்தவங்க வந்து ஹாலிடே ஷோரூம் வச்சுருந்தாங்க. இப்போ கராஜ்னு சொல்லிட்டு ஒரு மெயின் பண்ணிருக்காங்க, அங்கே சர்வீஸ். சரி சரி. ஓகே. அங்கே சர்வீஸ் போகும். நான் வந்து திருச்சூரில் இருக்கேன். നെക്സ്റ്റ് ടൈം വരുമ്പോൾ മീറ്റ് പണ്ണാം. കണ്ടിപ്പാ കൂട്ടുക. താങ്ക് യു ബ്രോ. ഞാൻ ആ കാട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര ആശ്ചര്യം കേട്ടോ. ரொம்ப பயமா இருக்குன்னு. ரொம்ப பயமா இருக்கும்ல? ரொம்ப பயமா இருக்குமா? உள்ளூர் எங்களுக்கே பயமா இருக்கு, நீங்க வெளியூர்ல இருந்து. உள்ளூர்ல அவருக்கே பயமா இருக்கு, நாங்க எப்படி அங்க தங்க என்ன? ഓ ഇവന്മാർ ഇന്നലെ തൊട്ട് എന്റെ ചഷ്മയെന്ന് പറഞ്ഞ് നടക്കാണ് കേട്ടോ. അതായത് 2 ചഷ്മ ഉണ്ടെന്നും പറഞ്ഞ് നടക്കാണ്. ചഷ്മയൊക്കെ ഉണ്ട്, 2 ചഷ്മ ഉണ്ട്. മലയാളം അല്ല തമിഴ് പഠിച്ചിருக்கா? கொஞ்சம் கொஞ்சம் படிக்க, சீக்கிரம் படிக்குங்க. ஏன் இங்க பயமா இருக்குன்னு நீங்க சொல்லிட்டு இருக்க? பயமா இருக்குன்னா இங்க கரடி சிறுத்தைகள் அதிகம். அப்ப அந்த கோட்டையில நீங்க ஒட்டை தனியா கிடக்குமா? ஐயோ, நம்ம ஒரு நிமிஷம் கூட போயிட்டு வராது. ഒരു നിമിഷം പോലും ആ കോട്ടേജിൽ ആരും താമസിക്കില്ലെന്നാണ് പറയുന്നത് കേട്ടോ. അത്രയ്ക്ക് ഭയം എന്നാണ്. അപ്പൊ ഞാൻ എപ്പോഴും അവിടെ താമസിച്ചെന്നുള്ളതാണ് ഇവർക്ക് അറിയേണ്ടത്. இவர்தான் இந்த ஏரியாக்கு கவுன்சிலர். ஹாய், எப்படி இருக்குங்க? நல்லா இருக்குங்க. நல்லா இருக்குங்களா? நல்லா போயிட்டு இருக்கு. உங்களோட பேர் வந்து? செல்வகுமார். செல்வகுமார். ഓക്കെ, നൈസ് ടു മീറ്റ് യു. നൈറ്റ്. ഇനി ഇതേ ഞാൻ കാണിക്കാൻ പോകുന്നത്, നിങ്ങളൊക്കെ ഇതുവഴി നിരവധി തവണ സഞ്ചരിച്ചിട്ടും നിങ്ങളെ കാണിക്കാതെ പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു നിധിയുണ്ട്. ആ നിധിയിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. പൊളി. ഇത് റിവർ ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്ത് പോകണം കേട്ടോ. ഒരു കാര്യം ചെയ്യാം, ഷൂസ് തൽക്കാലം ഊരി കയ്യിൽ പിടിക്കാം, അവിടെ ചെന്നിട്ടിടാം. എൻ്റെ അമ്മോ, കാലുണ്ടല്ലോ തണുത്ത് മരവിച്ചു. അയ്യോ, ഈ വെള്ളത്തിലാണോ ഞാൻ കുളിക്കാൻ പോകുന്നത്? മിക്കവാറും വിവരം അറിയും. എൻ്റെ അമ്മ, ഇതൂ തണുപ്പ് കേട്ടാ. ഔ, എസ്കേപ്പ്. ഇതാണ് വഴി. ആ വാട്ടർഫോൾസിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. പറ്റുകയും കുളിക്കാം. നമ്മൾ നമ്മുടെ നിയാസിൻ്റെ ടീ ഷോപ്പില്ലേ, അതിനോട് ചേർന്നിട്ട് തന്നെയാണ്. ഭയങ്കര രസമുണ്ട് ഈ പച്ചപ്പിലൂടെ ഇത് ഒഴുകുന്ന കാണാനായിട്ട്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആ തണുത്ത കാറ്റിങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. എന്തായാലും ആ ജലകണികകളുടെ കുളിരണിയാൻ ദേ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോവുകയാണെന്ന് പറയാം. വാൾപ്പാറയുടെ മനസ്സറിയാൻ മല കയറി എത്തുന്ന സഞ്ചാരികളിലേറെയും ഈ മനോഹാരിത നുകരാതെയാണ് ഇറങ്ങിപ്പോകുന്നത്.
അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ വരുമ്പോൾ ഈ ഒരു കിടു കാഴ്ച മറക്കണ്ട, മനസ്സിൽ ഇപ്പോഴേ കുറിച്ചിട്ടോളൂ. അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് വാൾപ്പാറ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഇവിടെ വാട്ടർഫോൾ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് വാൾപ്പാറയിൽ നിന്ന് നമ്മൾ ആളിയാറിലേക്ക് പോകുന്ന വഴിയാണ് ഈ വാട്ടർഫോൾ എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നിയാസ് ബേക്കറി എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട്. ഇവിടുത്തെ ലെയർ ലെമൺ ടീ പൊള്ളി സാധനമാണ്. അതാണ് ഈ ഇരിക്കുന്നത്. നിങ്ങൾ വേറെ പല സ്ഥലത്തു നിന്ന് ലെമൺ ടീയും ലെയർ ടീയും ഒക്കെ കുടിച്ച് കാണും, പക്ഷേ ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. மின்ட் போடுறோம், அப்புறம் லெமன் போடுறோம், வெல்லம் பிடிக்கிறோம், அப்புறம் ரெண்டையும் கலக்கிறோம், அப்புறம் டிகாஷன் போடுறோம். ഇവിടെ നിന്ന് ആ ലെയർ ടീ മേടിച്ചിട്ട് പുറത്ത് വന്നിരുന്നത് ഇങ്ങനെ ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, പറയേ വേണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടൈം വരുമ്പോൾ നിയാസ് ബേക്കറി വാട്ടർഫോൾ മറക്കണ്ട. ഹായ് തമിഴ് നண்பர்கள், അപ്പോൾ വാൾപ്പാറയിൽ വന്ന നല്ലൊരു സൂപ്പർ ലെമൺ ടീ കുടിക്കണം. എங்கே வரணும்? இங்கே வரணும், வாட்டர்ஃபால் வரணும். വാട്ടർഫോളിൽ എന്ന കട? நியாஸ் பேக்கரி. നിയാസ് ബേക്കറിൽ വന്ന അടിപൊളി ഒരു ലെമൺ ടീ കുടിക്കാൻ കേട്ടോ. എന്തായാലും ഇന്നലെ മുതൽ ഞാൻ എൻ്റെ ഫുഡ് കംപ്ലീറ്റ് ഇവിടെ നിന്നായിരുന്നു. നിങ്ങൾ വെജാണോ നോൺ വെജാണോ? നോൺ വെജ് தான். നോൺ വെജ് உங்களுக்கு വേണ്ടി വെച്ചാ മാറി. ഓ, എനിക്ക് വേണ്ടി 2 ദിവസം വെജായിട്ട് മാറിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. ഓക്കെ ഓക്കെ. പ്രകൃതി കോരിയിട്ട ഒരു കവിത പോലെ ആനമല ഹിൽസിൽ സ്ഥിതി ചെയ്യുന്ന വാൾപ്പാറ താലൂക്കിലെ വാട്ടർഫോൾ ഫോറസ്റ്റ് റെസ്റ്റ് ഹൗസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയാം. പ്രകൃതി അതിൻ്റെ സൗന്ദര്യം കൊണ്ട് വിരുന്നൂട്ടിയ ഈ 2 നാളുകളെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് 40 ഹെയർ പിൻ ബെൻസ് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. വാൾപ്പാറയിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആതിരപ്പള്ളി മലക്കപ്പാറ വഴി വന്നിട്ട് ആളിയാർ വഴി തിരിച്ചിറങ്ങുക, ഇല്ലെങ്കിൽ ആളിയാർ വഴി വന്നിട്ട് മലക്കപ്പാറ വഴി തിരിച്ചിറങ്ങുക. ഈ 2 റോഡുകളിലും നിറയെ കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമൊക്കെ ലൈഫിൽ ഒരു തവണ കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ് വാൾപ്പാറ എന്ന് പറയുന്നത്. ஹாய், எப்படி இருக்கீங்க? நல்லா இருக்கேன். நல்லா இருக்கீங்களா? வாழ்த்துக்கள் உங்கள் டிராவலுக்கு. உங்கள் நேம் வந்து? நாகேந்திரன். நாகேந்திரன். இன்னிப்போ எங்கே போயிடுற? இன்னைக்கு வந்து காடம்பரை போயிட்டு. ஓ, காதம்பரையா? சரி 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 சரி. காதம்பரையில் என்னோட அவர் பேர் என்ன, மகேஷ் பாபுவா? அந்த பச்சை கலர் கடை. மகேஷ் குமார். நீளத்தில் ஒரு கடை வச்சிருக்குல்ல, அவரை தெரியும். இன்னொரு 5, 6, 7 இயர்ஸ் முன்னாடி அங்கே போயிருக்கேன். சரி, ஓகே, தேங்க்யூ. மறுபடியும் பார்க்கலாம். சரி சரி. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഫുട്ബോൾ ആവേശം ഇങ്ങനെ ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണല്ലോ, നമുക്കെല്ലാവരും അതിൻ്റെ ഒരു ഹരത്തിലാണെന്ന് പറയാം. അപ്പോൾ എന്നെയും നമ്മുടെ എറണാകുളത്തുള്ള മാല്യങ്കര എന്ന് പറയുന്ന സ്ഥലത്തെ കുറേ സബ്സ്ക്രൈബേഴ്സ് അവരുടെ ഒരു ഫുട്ബോൾ ഫാൻസ് പാർക്ക് ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി പൊളിച്ചിട്ട് വന്നാലോ? ഓക്കെ. യെസ്, നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ കേരള ഫുട്ബോളിന്റെ ഒരു അഭിമാന താരത്തെ കണ്ടുമുട്ടി. ഹായ്, നമസ്കാരം സാർ. എൻ്റെ പേര് സജി ജോയ്. ഓക്കെ. ഞാൻ ഫോർമർ സന്തോഷ് ട്രോഫി പ്ലെയർ ആയിരുന്നു. തൃശ്ശൂർ 2000 തൃശ്ശൂർ വെച്ചാണ് സന്തോഷ് ട്രോഫി പങ്കെടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് പഴയ FC കൊച്ചിൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിന് 4 കൊല്ലത്തോളം കളിച്ചു. അന്ന് IM വിജയൻ, ചോപ്പളഞ്ചേരി അവരോടൊക്കെ ഉണ്ടായിരുന്നു. സന്തോഷ് ട്രോഫിയിൽ അവരോടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വാസ്കോ സ്പോർട്സ് ക്ലബ് ഗോവ, അവിടെ 4 കൊല്ലം കളിച്ചു. അതിനുശേഷം ഞാൻ ഗവൺമെന്റ് ജോലി കിട്ടി. അങ്ങനെ ഞാൻ 10-25 വയസ്സ് കളി നിർത്തേണ്ടി വന്നു. അങ്ങനെ ഇതുണ്ടായി. അതിനുശേഷം ഇപ്പോൾ ഈ റീസെന്റ് സന്തോഷ് ട്രോഫി കേരളത്തിൽ വെച്ച് നടന്നായിരുന്നു. അതിന്റെ ഗോൾ കീപ്പർ കോച്ചായിട്ട് എനിക്ക് കിട്ടി. അത് അവർ ടീം ചാമ്പ്യൻസ് ആവുകയും ചെയ്തു. കൂടാണ്ട് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വുമൻസ് ടീമിന്റെ ഗോൾ കീപ്പർ കോച്ചായിട്ട് ഇപ്പോൾ വുമൻസ് ടീമിന്റെ ഇപ്പോൾ പ്രസന്റ്ലി വർക്ക് ചെയ്യുന്നു.
യെസ്, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഒപ്പം ബെല്ലൈക്കനും ഓളും കൂടെ പ്രസ് ചെയ്തേക്കണം. ദെൻ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ വാരി വിതറിയേക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റയിലും ഞാൻ യാത്രാ വിവരണങ്ങളും കുറേ വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറ്റുന്നുള്ളവർ അതും കൂടെ ഫോളോ ചെയ്തേക്കണം. അപ്പോൾ അടുത്തൊരു കിഡ് ടു ട്രാവൽ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.